ഹായ്, വോയിസ് ഓഫ് കിച്ചൺ ആൻഡ് ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിതേ ഫാമിലി, ഞാനുണ്ട്, വൈഫുണ്ട്, മോനുണ്ട്, ഇതേ വേറൊരു മോനുണ്ട്, ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്, 4 പേരും ഉണ്ട്. പിന്നെ മോളുടെ ഒരു കുറവുണ്ട്, മോളുടെ വീട്ടിൽ പോയിരിക്കുക, പുള്ളിക്കാരത്ത് ഒരു റെസ്റ്റിലാണ്. ഞങ്ങൾ എവിടെ പോവാണ്? എവിടെയാണ്? ഞങ്ങൾ ഇന്നത് സ്പെഷ്യലായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കാണ്. നമ്മളിപ്പോൾ തമ്പനയിൽ അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ കണ്ടപോലെ തന്നെ നമ്മളൊരു ഹെലികോപ്റ്റർ റൈഡിന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളവിടെ അങ്ങോട്ട് പോവുകയാണ്. അത് എവിടെയാണ് കറക്റ്റായിട്ട് സ്ഥലം എവിടെയാണ്? ചാലക്കുടിയിലാണ്. നമ്മളെ സിൽവർ സ്റ്റോമിൻ്റെ ബേസിലാണ് ഇത് നടത്തുന്നത്. നമുക്കവർ ഇന്നലെയാണ് ലൊക്കേഷൻ അയച്ചു തന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി രാവിലെ 7:45. അപ്പോൾ 10 മണിക്കാണ് നമുക്ക് ടൈം തന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് പോയേക്കാം? ഞങ്ങൾ പോകുന്ന പറഞ്ഞാൽ ആകാശ വിസ്മയങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടെയാണ്. അപ്പം ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളത് അങ്കമാലി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ അല്ലേ? ശരി, അങ്കമാലി ഇവിടുന്ന് 16 കിലോമീറ്റർ കൂടെ ഉണ്ട് എന്നല്ലേ കാണിച്ചേക്കാൻ? അതെ, 16 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ചാലക്കുടിയാണ്. ചാലക്കുടി ക്രസന്റ് സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ പരിപാടി നടക്കുന്നത്. 9:15 ഇപ്പോൾ. 9:15 ഒരു 9:30 കഴിയുമ്പോൾ ചെല്ലുമെന്നാണ് ഗൂഗിളും വെച്ച് പറയുന്നത്. അതെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം അല്ലേ ചേ? അപ്പനൊന്നും മിണ്ടല്ലോ, അങ്ങനെ പറയല്ലേ, മിണ്ട്. നമ്മൾ പറഞ്ഞ ക്യാരക്ടർ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ചാലക്കുടി. ചാലക്കുടി ഇതാണ് സ്ഥലം. കിടക്കണുണ്ടോ? അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്നു അല്ലേ? നീ ഇവിടെ കിടപ്പുണ്ട്. അതെ അതെ. അല്ല, നമുക്ക് ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ? ഹായ്, ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഹെലികോപ്റ്ററിൽ ഒരു സവാരി, ആകാശ വിസ്മയങ്ങളെല്ലാം പകർത്തി നിങ്ങളെ കാണിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. മോനിലുണ്ട് ഒരു ക്യാമറ, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ക്യാമറ എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ താഴത്ത് നിന്ന് എടുക്കും. അപ്പം ഞങ്ങൾ 10 മണിക്കാണ് ടൈം തന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കയറുന്നില്ല. ഞാനും ഇളയാളുമാണ്, അച്ഛനും സന്തോഷമാണ് ഇതിനു വേണ്ടി കയറുന്നത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കാം അല്ലേ? നമുക്ക് കാരണം ഇപ്പോൾ 10 മണിയായി. ശരിക്കും 10 മണിയാണ്. നമുക്ക് സമയം പറഞ്ഞിരുന്നത് 10 മണിക്കാണ്. അപ്പോൾ 11 മണിയോളം ആവും എന്നാണ് പറഞ്ഞത്. ഇന്നാണ് അവരുടെ സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇന്ന് തന്നെ വീഡിയോ ഇട്ട് വരാവുന്ന സാഹചര്യമുള്ളവർക്ക് വരാവുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങളെല്ലാം നീക്കും. നല്ലൊരിതാണ്. 7 മിനിറ്റിനാണ് അവർ കാണിക്കുന്നത്. അതെ. അപ്പോൾ അച്ഛൻ പറയാൻ വന്നല്ലോ. അത് ഞാനേ മായാമയെ കൂടെ കയറ്റാക്കൊള്ളാം, നമുക്ക് കഴിയലെന്നാ പറയണത്. അമ്മ കയറിയാലമ്മേ? അതിന്റെ കാര്യം കൂടി പറ. അതെ, വിമാനത്തെ കയറിയ ആൾക്കാരൊക്കെ ഈ നിക്കണത്. അല്ല, അമ്മ കയറിയ അമ്മയ്ക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ശരി അല്ലേ? ഓക്കെ. Sorry, it's DJ. ടവൽസ് ആണെങ്കിലും ടിക്കറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ പോക്കറ്റിൽ ഹോൾഡ് ചെയ്യാം. അതിൻ്റെ ഷാളൊക്കെ ഒന്ന് ടൈ ചെയ്ത് വെക്കാം. ഓക്കെ. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഹെഡ് ഒന്ന് ഡൗൺ ആക്കിയിട്ട് ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടല്ല പോകുന്നത്. റിട്ടേൺ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ലീഫ് കറങ്ങുന്നുണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഹെഡ് ഡൗൺ ആക്കാം. ഓക്കെ. കയറുമ്പോൾ നമ്മൾ പോകുന്നത് വെസ്റ്റ് സൈഡിലേക്കായിരിക്കും. ഓക്കെ, അവിടെ നിന്ന് പോയി തിരിച്ചു വരികയാണ് ചെയ്യുക. 10 മിനിറ്റിൻ്റെ റൈഡായിരിക്കും. നമുക്ക് ഫോട്ടോസ് ഇപ്പോൾ കയറാൻ മുമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഫോട്ടോസ് എടുക്കേണ്ട ഒരു ഫോട്ടോസ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറങ്ങിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഫോട്ടോസ് വന്നിട്ട് എടുക്കാം. സേഫ്റ്റിയാണ്. ഓക്കെ.
ഈ സൈഡ് ഒരു മിനിറ്റ് ഇവിടെ ഇവിടെ ഇരുന്നുള്ളൂ ഓക്കെ കയറിക്കോട്ടെ. അകത്ത് കയറി. അതെ, അകത്ത് കയറി. അകത്ത് ഭയങ്കര സാനിറ്റൈസർ ഉണ്ട്. ഇല്ലടാ ഇവൻ കരച്ചില്ല. ഇവിടെ വരെ സാർ എവിടെ നിന്ന് വരുന്നു? ഞാനേ ഇരിഞ്ഞാലക്കുട. എവിടെ വീട്? എവിടെ? ഞങ്ങൾ ബൈക്കും. അയ്യോ അങ്ങനെ കൊച്ചിനുണ്ടോ? ബെൽറ്റൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരിങ്ങാലക്കുട അല്ലേ, ഇരിങ്ങാലക്കുടയുള്ള ഒരു ഫാമിലി ഉണ്ട്. അവർ അച്ഛനും അമ്മയും 2 കുഞ്ഞുങ്ങളുണ്ട്. സാറിന്റെ പേരെന്താ? ജിക്കു. ജിക്കു. ഓ, എന്റെ മൂത്തവന്റെ പേരെന്താ? അവളുടെ പേരെന്താ? സംഗീത. ഇല്ല, അവിടെ ഇരിപ്പുണ്ട് ജിക്കു. മോന്റെ പേരെന്താ? പേരെന്താ? കുഞ്ഞാവയുടെ കലാഭവൻ നാടായ ചാലക്കുടിയുടെ മോൾഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നതാണ് അവർ പറഞ്ഞത്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. Life in a world that keeps changing. Think that it's progress you're making. Copy and paste pretty faces all the time. Pictures so perfect we play through only cause you set up the angle. Web that you weave got us tangled, caught in what's before our eyes. Show off your fantasy reality. Whoa, that's yours, but I'll keep doing mine. You'll be living your good life. Catch a glimpse from the outside, then you see me now, see me now, see now. Don't need any timeline to prove that this is my life. I can see it now,
make mistakes, it isn't perfection. What is it we chase? Bow for your 15 seconds of fame. It's your time. Give me the messy, give me the pain. A rose will not grow without the rain. I wanna be someone who says there's more than meets the eye. Show off your fantasy, reality, whoa. That's yours, but I'll keep doing mine. You'll be living your good life. Catch a glimpse of the outside, then you see me now, see me now, see now. Don't need any timeline to prove that this is my life. I can see it now, see it now, see now. You'll be living your good life. Catch a glimpse of the outside, then you see me now, see me now, see me now. Don't need any timeline to prove that this is my life. I can see it now, see it now, see now. Best foot forward, don't catch you slipping. Never know the things that you're feeling. Capture your body, get your best side. Breathe in the world, fake us a smile. Walk in the lines, fine. But I hope one day you'll break through. You'll be living your good life. Catch a glimpse of the outside, then you see me now, see me now, see now. Don't need any timeline to prove that this is my life. I can see it now, see it now, see now. You'll be living your good life. Catch a glimpse of the outside, then
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി സംഭവം. ഇതാ പൊന്നെ ഒന്ന് കയറണം കേട്ടോ, എല്ലാവരും ഒന്ന് കയറണം കേട്ടോ, സംഭവമാണ്. അപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണോ? അതായത് ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ ആകാശത്ത് വെച്ച് എടുത്ത് ആ മനോഹരമായ വീഡിയോസ് ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത കേട്ടോ. ഞാനും മോനും കൂടി 2 ക്യാമറയിലാണ് എടുത്തത്. അപ്പൊ ഞാൻ വെളിയിൽ നിന്ന് എടുക്കണ എനിക്ക് വിലയൊന്നുമില്ല. ആകാശത്ത് വെച്ച് എടുത്ത കാര്യമാണ് പറയുന്നത്. താഴത്തുനിന്ന് വേറെ പൊങ്ങുന്നതും നിങ്ങൾ കയറിയപ്പോ പോലെ ഇവിടെ ഒരാൾ കുനിഞ്ഞു പ്രാർത്ഥനയായിരുന്നു. ആണല്ലേ പ്രാർത്ഥന. എന്റെ മക്കൾക്ക് എന്റെ ഭർത്താവിനൊന്നും പറ്റില്ല അല്ലേ, പോയിട്ട് തിരിച്ചു അമ്മ പറയാ ഡോർ അടച്ചില്ല. ഇത് മോനെ ചിപ്സൺ ഏവിയേഷന്റെ ആൾക്കാർ നടത്തുന്ന ഒരു ചെറിയൊരു ക്യാമ്പയിൻ പോലെയാണ്. സിൽവർ സ്റ്റോമിന്റെ ബേസിലാണ് 5 ദിവസത്തേക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കയറാം കേട്ടോ, എല്ലാവരും വരിക. അതെ, ഹെലികോപ്റ്ററിന് കയറാൻ ആഗ്രഹമുള്ളവർ അതുമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. അല്ലെ, വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞായിരുന്നു, ഇത് ചാലക്കുടി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി. അല്ലേ, ഓക്കെ. നമുക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ കയറുന്നത്. പുള്ളിക്കാരൻ എന്നാ പറയാ, നന്നായിട്ട് വെച്ചാൽ പുതിയ എല്ലാവരും എക്സ്പീരിയൻസ് ആണല്ലോ. കാരണം നമ്മൾ നേരിട്ട് കാണുന്ന സാധനങ്ങൾ മേളിൽ നിന്ന് കാണുമ്പോൾ പുതിയൊരു അല്ലേ, ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് കൊച്ചിന്റെ ജ്യോതനം എന്ന് പറയുന്നത്. എടാ മക്കളെ, ഞാൻ 3 പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറി. ഞാൻ ഒമാനിൽ പോയി, ഡൽഹിക്ക് പോയി, പിന്നെ ഒമാനിൽ തിരിച്ചു വന്ന്, അങ്ങനെയൊക്കെ 3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അനുഭവം തന്നെയാണ്. ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സംഭവമല്ലേ. അതെ, എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് പോലെ അല്ല, ഇതൊരു നല്ലൊരു അനുഭവം നമുക്കെല്ലാം. അതായത് പൈലറ്റ് ആണെങ്കിൽ അടുത്തുണ്ട്, പുള്ളിക്കാരൻ ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു വളവ് വളയ്ക്കുന്നതും നമുക്ക് ഒരു എന്നാ പറയാ, അത് ഇടയ്ക്കൊന്ന് ചരിച്ചു. അതെ, ഒന്ന് വളച്ചെടുത്തായിരുന്നു. ചരിച്ചു, ഇങ്ങോട്ട് ചരിച്ചു, ഇങ്ങോട്ട് ചരിച്ചു. അപ്പോഴത്തേക്കും നമ്മൾ എക്സ്പീരിയൻസിന് വേണ്ടിയാണ്. പക്ഷെ എന്നാ വെച്ചാൽ നമ്മൾ എന്നാ പറയാ, നമ്മള് ഒരു നമ്മള് തുറസായി കിടക്കുന്ന ഒരു ഭൂമി നമ്മൾ ചരിഞ്ഞു കാണുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു ഇതുണ്ട്. പിന്നെ നമുക്ക് പേടിയൊന്നും വരില്ല അല്ലേ. ഒന്ന് ഞാൻ പേടിച്ചു, ഒന്ന് താഴത്തോട്ട് പോകുന്നൊരു പേടി തോന്നിയായിരുന്നു. അമ്മേ, ഇവര് താഴത്തിരുന്ന് നമ്മുടെ വീഡിയോ. അല്ല, ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ രണ്ടുപേരും ഹെലികോപ്റ്ററിൽ കയറി നമ്മളെ എക്സ്പീരിയൻസ് വീഡിയോയിൽ പകർത്തി. പിന്നെ ഞങ്ങളുടെ കാര്യം എങ്ങനെയാണെന്നും കൂടി പറഞ്ഞേക്കുന്നത്. നേരെ പോയി ഫുഡ് കഴിക്കും. ഞങ്ങള് താഴത്തൊക്കെ നിന്നവരാണ്, ഞങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ അല്ലേമ്മേ ഗവനിക്കണം. അപ്പൊ എടുക്കപ്പോ എവിടെ എടുക്കപ്പോ ഫുഡ് കഴിക്കാൻ? നമുക്ക് ആലുവ നല്ല റെസ്റ്റോറന്റ് ഉണ്ടോ? ആലുവ പേരല്ലേ. അപ്പൊ നമ്മള് ചാലക്കുടിയിൽ ഇപ്പോ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോ നേരെ തിരിച്ചു പോവാണ്. അപ്പൊ ആലുവയിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല റെസ്റ്റോറന്റ് ഉണ്ടെന്നാണ് ഡിക്ക് പറഞ്ഞു. എവിടെ റെസ്റ്റോറന്റിൽ കയറിയാലും ഞങ്ങള് ചില സമയത്ത് ഞങ്ങൾ പൊളിഞ്ഞു പോകാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം നല്ല റെസ്റ്റോറന്റ് ആയിരിക്കും മാത്രം അല്ലേ. ബാക്കി അവിടെ വെച്ചാണ്. അതെ, നമ്മള് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പൊ ഫുഡ് കഴിക്കുന്നത് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ പറയാല്ലേ. ആയിക്കോട്ടെ. ഓക്കെ. പെണ്ണും പുറകില് വീഡിയോഗ്രാഫർ വീഡിയോ എടുക്കുന്നു, ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു. ചെറുക്കടയും വണ്ടിനെ കണ്ട. ഏതായാലും ഫുഡ് സൂപ്പർ ആയിരുന്നു അല്ലേ ചേ? നല്ല ഫുഡായിരുന്നു. നമുക്ക് ബില്ല് തന്നെ അടിക്കുമെന്ന് 620 ബില്ല്. ഒരുപാട് ബില്ലും കാര്യങ്ങളൊന്നും വന്നില്ല. അതെ, ഒരുപാട് വെറൈറ്റി ഫുഡ്സ് അവിടെ ഉണ്ട്. നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാനോ ടൈമോ, കാരണം ഭയങ്കര തിരക്കായിരുന്നു അല്ലേ ചേ? എന്ത് തിരക്കായിരുന്നു, റോഡ് വരെ ബ്ലോക്ക് ആവുന്ന രീതിയിൽ തിരക്കായിരുന്നു. വണ്ടി ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ഇടാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഈ സമയം കൊണ്ടാണ്. ഏതായാലും ഈ പ്രാവശ്യത്തെ ഫുഡ് അടി മോശമായില്ല. അതെ, യാത്രയും എനിക്കല്ല, യൂട്യൂബിനാണ്. ആയിക്കോട്ടെ. അപ്പൊ എനിക്ക് അതിന്റെ പറഞ്ഞേക്കാം. അച്ഛൻ പറയാനില്ലല്ലോ അതിന്റെ പറഞ്ഞ കാര്യം പറഞ്ഞിട്ട്.
അപ്പം നമ്മളിന്ന് ഒരു ഹെലികോപ്റ്റർ യാത്ര നടത്തി. അതെ, അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ പുതിയൊരു നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും എപ്പിസോഡ് വരും. അതുവരെ ഗുഡ് ബൈ.